ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ Huawei Matebook E 2022 എഡിഷന്റെ അൺബോക്സിംഗ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് അൺബോക്സിംഗിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഈ ലാപ്ടോപ്പിന്റെ പാക്കേജിംഗ് നോക്കുവാണെങ്കിൽ നല്ലൊരു ഫിനിഷിലൂടെയൊക്കെയാണ് ഇതിന്റെ ബോക്സ് ഒക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു പാക്കേജിംഗ് ഒക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ ലാപ്ടോപ്പ് നോക്കുവാണെങ്കിൽ ഇത് Huawei Matebook E 2022 ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നാമത് ഫോർ എക്സാമ്പിൾ ആണ് ഐപാഡ് പോലെയൊക്കെ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കീപാഡും എല്ലാം അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഓവറോൾ ഇതിന്റെ OS വരുന്നത് വിൻഡോസിലൊക്കെയാണ്. അത് വേറൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഐപാഡ് പ്രോ പോലെയൊക്കെയാണ് നമുക്ക് ഇതൊക്കെ പറയാനൊക്കെ പറ്റും. അപ്പോൾ അതുപോലത്തെ ടൈപ്പ് ഒരു ലാപ്ടോപ്പ് ഒക്കെയാണ്. അപ്പോൾ സാധാരണ പോലെ ഒന്നുമില്ല. പിന്നെ ഇതിന്റെ കീബോർഡ് മാഗ്നറ്റിക് ടൈപ്പ് ഒക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ബോക്സ് എല്ലാം തുറക്കുകയാണ്. അതിവിടെ തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു ടാബ്ലറ്റ് പോലെ ഒരു സംഭവം എല്ലാം തന്നെ ഇവിടെ കാണാൻ കിട്ടുന്നൊക്കെ ഉണ്ട്. ഒരു ടാബ് അല്ലെങ്കിൽ ഒരു ഐപാഡ് പോലെ നമുക്ക് പറയാൻ പറ്റും. അത് ഇവിടെ ഉണ്ട്. അപ്പോൾ സ്ക്രീൻ ഇവിടെ എല്ലാം കാണുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ലാപ്ടോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ സെപ്പറേറ്റ്ലി വേറൊരു കീബോർഡിന്റെ ബോക്സും കൂടെ ഒക്കെ ഉണ്ട്. അതും നമ്മളിപ്പോൾ തുറക്കുകയാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഐപാഡ് പോലെയൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു ഐപാഡ് പ്രോ പോലെ തന്നെ ഇത് നിങ്ങൾക്ക് കീപാഡ് എല്ലാം തന്നെ അറ്റാച്ച് ചെയ്യാനൊക്കെ ആകും. അപ്പൊ അത് തന്നെ അല്ലാതെ ഇതിന്റെയൊക്കെ ബാക്കിൽ ഒരു ക്യാമറയും കൂടെ എല്ലാം വരുന്നൊക്കെ ഉണ്ട്. ഒരു 13 മെഗാ പിക്സലിന്റെ ക്യാമറ ഒക്കെയാണ് ഇതിന്റെ ബാക്കിൽ വരുന്നത്. പിന്നെ കോർ i7 ഒക്കെയാണ് വരുന്നത്. അത് തന്നെയല്ല നിങ്ങൾ ഇതിന്റെയൊക്കെ ഡിസ്പ്ലേയിലോട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം റെസൊല്യൂഷൻ ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത് 4K മുകളിലൊക്കെയാണ്. 2560p എങ്ങാണ്ടാണ് ഇതിന്റെയൊക്കെ റെസൊല്യൂഷൻ ഇതൊക്കെ. അപ്പൊ നല്ലൊരു ക്ലാരിറ്റി ഉള്ള സ്ക്രീൻ ഒക്കെ ആയിരിക്കും ഇതിന്റെ. നിങ്ങൾക്ക് ഇപ്പൊ ലാപ്ടോപ്പ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇവിടെ ഈ കീപാഡ് വെക്കുക. പിന്നെ നിങ്ങൾ അതിന്റെ അതിന്റെ സ്ക്രീനും കൂടെ വെക്കുക. പിന്നെ അതിന്റെ ആ അടിയിലത്തെ ഭാഗത്തിൽ നിങ്ങൾക്ക് മാഗ്നറ്റ് പോലത്തെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വയർലെസ് ഒന്നുമല്ല ഇതിന്റെയൊക്കെ കീബോർഡ്. അത് വേറെ പോയിന്റ്. അപ്പൊ നിങ്ങൾക്കറിയാം ഈ ആപ്പിളിന്റെ ഒക്കെ ഈ ഐപാഡിന്റെ ഒപ്പം നിങ്ങൾക്ക് വയർലെസ് പോലത്തെ ഒക്കെ ഇത് വരുന്നുണ്ട്. ഇത് വയർലെസ് ഒന്നുമല്ല, ഇത് അറ്റാച്ചബിൾ ആണ്. പറഞ്ഞത് മാഗ്നറ്റിക് ബേസ്ഡ് ഒക്കെയാണ്. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തേക്കുക. പക്ഷെ ഇതിന്റെയൊക്കെ നിങ്ങൾ ഡിസൈൻ നോക്കുവാണ് അതേപോലത്തെ ഫീൽ ഒക്കെയാണ് ഐപാഡ് പ്രോ പോലെ തന്നെ. അപ്പൊ ഇതാണ് ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് NFC-യുടെ ഫീച്ചറും കൂടെ ഒക്കെ ഉണ്ട് ഇതിന്റെയൊക്കെ കീബോർഡിനകത്ത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ഹുവാവയുടെ ഫോൺ ഉണ്ട്. പിന്നെ നിങ്ങൾ അതിന്റെ ട്രാക്ക് പാഡിന്റെ അവിടെ ഫോൺ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫയൽസ് വരെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ആവുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഹുവാവയുടെ ഫോൺ ഉണ്ട്, ഹുവാവയുടെ വാച്ച് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഹുവാവയുടെ ഈ ഹെഡ്സെറ്റും എല്ലാം ഉണ്ടെങ്കിൽ സെയിം തന്നെയാണ് ഈ ആപ്പിളിന്റെ ഈ ഭാഷയിൽ പോലെ തന്നെ ഒരു ഈക്കോ സിസ്റ്റം ഇവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഹുവാവയുടെ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതും ഞാൻ ഇവിടെ എല്ലാം കണ്ടിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് ഇവിടുത്തെ ഈ ചാർജറിനെ പറ്റി. അപ്പൊ ചാർജർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് 65 വാട്ടിന്റെ ക്വിക്ക് ചാർജിങ് ആണ് ഇവിടെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് Type-C പോർട്ടും കൂടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹെഡ്ഫോൺ ജാക്ക് ഒക്കെ ഉണ്ട് ഈ ലാപ്ടോപ്പിനകത്ത്. ഈ 2 പോർട്സേ ഉള്ളൂ ഈ ഒരു ലാപ്ടോപ്പിനകത്ത്. നിങ്ങൾക്ക് USB പോർട്ട് ഒന്നും തന്നെ ഇല്ല ഇതിനകത്ത്. നിങ്ങൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മൗസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം വയർലെസ് ആയിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ എല്ലാം തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് സ്പേസ് ഒന്നും ഇല്ലായിരുന്നു ഇതൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി വലിയ USB പോർട്ടൊക്കെ. അപ്പോൾ നെക്സ്റ്റ് ഇതിന്റെ പ്രോസസ്സറിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കോർ i7 ഒക്കെയാണ് ഉള്ളത്. അതും ഇവിടെ 11th ജനറേഷന്റെ ഒക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് 512 GB SSD ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ SSD നിങ്ങൾക്ക് അറിയായിരിക്കും ഫാസ്റ്റ് ഒക്കെ ആണെന്ന്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഫോൺ അൺലോക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും ഈ ഒരു ലാപ്ടോപ്പ് എല്ലാം അൺലോക്ക് ചെയ്യുന്നത്. അതുപോലത്തെ ഫീൽ ഒക്കെ ആയിരിക്കും ഇവിടെ എല്ലാം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുമല്ലാതെ ഇതിനകത്ത് നിങ്ങൾക്ക് ഗ്രാഫിക്സ് കാർഡ് ആണെങ്കിൽ Intel Iris Xe ഗ്രാഫിക്സ് കാർഡ് ഒക്കെയാണ്. പിന്നെ അതും കൂടാതെ ഇതിനകത്ത് 16 GB റാം ഉണ്ട്. ഇത് LPDDR4X ബേസ്ഡ് ഒക്കെയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ എല്ലാം വന്നിരിക്കുന്നത് ഈ ലാപ്ടോപ്പിനകത്ത്. അപ്പൊ എനിക്ക് സുഖമായിട്ട് ഇവിടെ പറയാൻ പറ്റും, ഇനി വരാൻ വന്ന 3-4 വർഷത്തേക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു ലാപ്ടോപ്പിലോട്ട് പോകേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇത് സുഖമായിട്ട് നിങ്ങൾക്ക് നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ടാവും ഈ ഒരു ലാപ്ടോപ്പിൽ. അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ സ്ക്രീനിനെ പറ്റി പറയുകയാണെങ്കിലാണ് നല്ലൊരു ക്ലാരിറ്റി ഉള്ള സ്ക്രീനൊക്കെയാണ്. 4K മുകളിലൊക്കെയാണ്. 2560p എങ്ങാണ്ടാണ് അപ്രോക്സിമേറ്റ്ലി ഇതിന്റെയൊക്കെ റെസൊല്യൂഷൻ ഒക്കെ. പിന്നെ ഇത് 12.9 ഇഞ്ചസിലൂടെയൊക്കെയാണ് ഇത് വരുന്നത്. പിന്നെ 600 nitsന്റെ ഇവിടെ പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടത്തെ സ്ക്രീനിനെ പറ്റിയൊക്കെ തന്നെ. അപ്പൊ സ്ക്രീൻ എനിക്ക് പറയാൻ പറ്റും ബെസ്റ്റ് സ്ക്രീൻസ് ഒക്കെയാണ് ഇവിടെ ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ ഒക്കെ ആണെങ്കിൽ വിൻഡോസ് 11 ഒക്കെയാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ഞാൻ പ്രോസസ്സറിനെ പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിങ്ങൾ ഇതിന്റെയൊക്കെ ക്യാമറാസ് നോക്കുകയാണെങ്കിൽ ഐപാഡ് പോലെയൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് 13 മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയാണ് ഉള്ളത്. ഇതിന് 4K 30 FPS വരെ നിങ്ങൾക്ക് റെക്കോർഡിംഗ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു ലാപ്ടോപ്പിനകത്ത്. ആദ്യമായിട്ടാണ് ഒരു ലാപ്ടോപ്പിനകത്ത് 4K, അതും റിയറിനകത്ത്.
പിന്നെ അതും ഇതിനകത്ത് 8 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു നല്ല ഡീസന്റ് ക്യാമറ ഒക്കെയാണ്. പിന്നെ സെക്യൂരിറ്റിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രിന്റ് സ്കാനർ ഒക്കെ ഇവിടെ സെറ്റപ്പ് ചെയ്യാനൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഫിംഗർ പ്രിന്റ് സ്കാനർ ഉണ്ട്, നിങ്ങൾക്ക് വിരൽ വെച്ചാൽ മതി ഇതൊക്കെ അൺലോക്ക് ആയിക്കോളൂ. അപ്പോൾ ഇതുപോലത്തെ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട് ഈ ലാപ്ടോപ്പിന്. ഇതേ ഉള്ളൂ ഈ ലാപ്ടോപ്പിനെ പറ്റി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഈ ഹെഡ്സെറ്റിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇവിടെ നമുക്ക് Huawei FreeBuds Studio ആണ് ഇവിടെ നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇവിടെയൊക്കെ അൺബോക്സിങ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്തൊരു ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ ബോക്സിൻ്റെ അകത്താണ് നിങ്ങൾ ഹെഡ്സെറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു പാക്കേജിംഗ് ആണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും സിമിലർ ആണ്, ഇതൊരു എയർപോഡ്സ് മാക്സ് പോലെ തന്നെ അതുപോലത്തെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതൊരു Huaweiയുടെ ഒരു ഈക്കോ സിസ്റ്റം തന്നെയാണ് ഇവിടെ ബിൽഡ് ചെയ്യാൻ നോക്കുന്നത് നമ്മൾ. അപ്പോൾ അതുപോലൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബോക്സിന്റെ അകത്തും പിന്നെ വേറൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ അകത്താണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഗോൾഡ് കളറിന്റെ ഒരു ഇതിനകത്താണ് വരുന്നത്. നല്ലൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ചാർജറൊക്കെ ഉണ്ട്. ഒന്നാമത് ഞാൻ നേരത്തെ ഇവിടെ കാണിച്ചായിരുന്നു, മറ്റേ ലാപ്ടോപ്പിനകത്ത് നിങ്ങൾക്ക് ടൈപ്പ് സിയുടെ ഈ ചാർജർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ അകത്തും നിങ്ങൾക്ക് ടൈപ്പ് സിയുടെ ചാർജറുമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇതും ഒരു നല്ല സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ സാധാരണ നിങ്ങൾക്ക് അറിയായിരിക്കും ഫോൺസിനകത്തൊന്നും ചാർജർ ഒന്നും ഇല്ല, പക്ഷെ ലാപ്ടോപ്പും ഇതിനകത്തൊക്കെ കുത്തി അവർ കയറ്റി വെക്കുവാണ്. അപ്പോൾ ഇതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഒരു സൗണ്ട് ക്വാളിറ്റി ഒക്കെയാണ് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇതിന്റെ Huawei മൗസിനെ കുറിച്ച്. Huaweiയുടെ മൗസ് നിങ്ങൾ നോക്കുക സാധാ മൗസ് പോലെയൊക്കെ ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ നിങ്ങൾ തുറക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ബാറ്ററിയും വരുന്നുണ്ട്, ഇതിന്റെ പൗസും ഇതൊക്കെ വരുന്നുണ്ട്. ബാറ്ററി ഒരു ചൈനയുടെ ബാറ്ററി ഒക്കെയാണ്. ഇപ്പോൾ സാധാരണ നിങ്ങൾക്ക് അറിയായിരിക്കും ഡ്യൂറസെല്ലിൻ്റെ ഒക്കെ വരുന്നതൊക്കെയാണ് പല പല പ്രൊഡക്ട്സിനകത്തൊക്കെ. അപ്പോൾ ഇത് ഇവിടെ വരുന്നുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല മൗസ് ഒക്കെയാണ്. അവസാനം നമുക്ക് ഇവിടെ ഡോങ്കിൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡോങ്കിളിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾ ഒരു ടൈപ്പ് സി പോർട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പോർട്സ് എല്ലാം ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോങ്കിളിലൂടെ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫയൽ ട്രാൻസ്ഫർ ചെയ്യണം, വേറെ വല്ല കാര്യങ്ങളും എല്ലാം ചെയ്യണം ഇതിനകത്ത് ആവും. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആകെ ഒരു ടൈപ്പ് സി പോർട്ടും പിന്നെ ഒരു ഹെഡ്ഫോൺ ജാക്ക് ഉള്ളൂ, വേറെ ഒരു പോർട്ടും ഇല്ല ഇതിനകത്ത്. അതാണ് ഏറ്റവും വലിയ സംഭവം. ഒരു ലാപ്ടോപ്പിനകത്ത് നിങ്ങൾക്ക് മിനിമം ഒരു USB പോർട്ടെങ്കിലും ഉണ്ടാവുന്നതൊക്കെയാണ്, പക്ഷേ ഇതിൽ അത് ഒന്നും തന്നെ ഇല്ല, സിം കാർഡും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഓവറോൾ ഈ ലാപ്ടോപ്പിന്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ലാപ്ടോപ്പിന്റെ ലോങ് ടേം റിവ്യൂവും എല്ലാം തന്നെ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയറും കൂടെ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ആൻഡ് ദാറ്റ്സ് ഇറ്റ് ഗൈസ്.